കറക്റ്റ് ആ ഷേപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ലേറ്റസ്റ്റ് 4 സ്പീഡ് വന്ന ലാസ്റ്റ് വന്ന ടൈപ്പ് ഈ ടൈപ്പ് കുറച്ചും ഇപ്പൊ എല്ലാവരും മാറ്റുക. അത് നമുക്ക് വിശ്വസിച്ച് ഓടിക്കാൻ പറ്റുമോ? അത് കറക്റ്റാണ്. അത് കറക്റ്റ്. അത് കാരണം തന്നെ ഉണ്ട് മോഡലിന്. അത് മേടിച്ച് വെച്ചിട്ട് ഒരെണ്ണം ഹൈയും ഒരെണ്ണം ലോയ വരാം അങ്ങനെ വെക്കണം. എന്നാലാണ് ആ സൗണ്ടിന് രസം ഉണ്ടാവും, അറിയുള്ളൂ. നല്ല വോളി ഉണ്ടാവും. പക്ഷെ ആരും ഇങ്ങനെ What's the purpose of all this madness? Why do we struggle so much to control them? Every day is a mess when sometimes I feel like I'm trapped in because of my emotions. I can't seem to control them. Every day is a mess when sometimes I feel like I'm trapped in my emotions. I can't seem to control them. My emotions. My emotions. My emotions. My emotions. My emotions. ഹായ്, ഞാൻ സാമി. ഇന്ന് നമ്മളുള്ളത് ഇൻലെറ്റ് റേസിംഗിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു യമഹയുടെ ഡീറ്റെയിൽ പറയാനായിട്ടാണ്. ഇപ്പോൾ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്തിട്ട് ചെറിയ കുറച്ച് ഓൾട്രേഷൻസ് ഒക്കെ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറയാനായിട്ടാണ്. നമ്മളിവിടെ മുമ്പ് യമഹ ചെയ്തിരുന്നു. അപ്പോൾ ഈ വണ്ടി സ്റ്റോക്കാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ആൾ പണിയാണെങ്കിൽ ഒരു വെറൈറ്റി എപ്പോഴും അല്ലെങ്കിൽ ഒരു പ്രത്യേകത ആൾ കീപ്പ് ചെയ്യും എപ്പോഴും. കാരണം പിൻ ടു പിൻ ന്യൂ ആയിരിക്കും. ആ ഒരു സൗണ്ടും കാര്യങ്ങളും കംപ്ലീറ്റ് ആ ഒരു എന്താ പറയുക വണ്ടിയുടെ ബിൽട്ടും ആ ക്വാളിറ്റി കാര്യങ്ങൾ കംപ്ലീറ്റ് നല്ല രസമായിരിക്കും. കുറേ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. നട്ട് ബോൾട്ട് അതിൻ്റെ കളർ സിങ്ക് ചെയ്യണ കളറും അല്ലെങ്കിൽ ആ ഒരു ഡീറ്റെയിലിംഗ് വളരെ ചെറിയ കാര്യങ്ങൾ വരെ നന്നായിട്ട് നോക്കിയിട്ട് ചെയ്യണ ഒരു ആളായതുകൊണ്ടാണ് എനിക്കത് എടുത്ത് ചെയ്യണമെന്ന് തോന്നിയതും. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ കാണാം വലിയൊരു മോഡിഫിക്കേഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഓൾട്രേഷൻസും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് അക്കോർഡിംഗ് ടു കസ്റ്റമർ അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആളുടെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ നമുക്ക് ഫ്രം സ്റ്റാർട്ടിങ് ഒരു വർക്ക് കാര്യങ്ങൾ ചെയ്തത് എങ്ങനെയാണ്? നോർമൽ ഇതായിരുന്നു. വണ്ടി വരുമ്പോൾ അലൈവിലേക്ക് ആയിരുന്നു. ശരി. അത് സ്പോക്സ് ആക്കി. പെയിന്റിങ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കണ്ടിട്ടാണ് ഈ വണ്ടി വന്നത്. ബ്ലാക്ക് മോജോന്റെ കയറ്റി വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ട് അത് കണ്ടിട്ട് നമ്മൾ വിളിച്ചിട്ട് എറണാകുളത്ത് വന്ന വണ്ടിയാണ്. ശരി. വണ്ടി എറണാകുളത്ത് നിന്നാണ്. ഇപ്പോൾ ഡെലിവറി ആറായി. അപ്പോൾ ആ പെയിന്റിങ് തന്നെ. പിന്നെ സ്റ്റിക്കറിങ് നമ്മൾ ചെറിയൊരു കസ്റ്റമർക്ക് 135 സ്റ്റിക്കറിന് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അത് നമ്മൾ കട്ട് ചെയ്ത് ഒട്ടിക്കുക ചെയ്ത്. ഈ ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുള്ളത് അത് ഞാൻ ബ്ലാക്കില് നമ്മള് വരുമ്പോ റെഡ് റെഡിമെയ്ഡ് സ്റ്റിക്കറില് ഗോൾഡും റെഡും വരാം. അപ്പൊ അതിലൊരു ഈ കളറിന് മാച്ച് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ബ്ലൂ ഷെയ്ഡ് ആക്കിയിട്ട് എടുത്തത്. പിന്നെ ഇപ്പോൾ ചെയ്തിട്ടുള്ള ഹാൻഡിലൊന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്തിട്ടുണ്ട്. നമ്മളെ RD ടൈപ്പ് ഹാൻഡിൽ എന്ന് പറഞ്ഞ പോലെ വൈഡ് ഹാൻഡിൽ ആക്കിയിട്ടുണ്ട്. പിന്നെ പെയിന്റിങ്ങും പിന്നെ ക്രാഷ് കാർഡ് സെഡിന്റെ ഇതേപോലെ തന്നെ ബട്ടർഫ്ലൈ അല്ലേ നോർമൽ വരാം. പക്ഷെ സെഡിന്റെ വരുന്ന കാരണം ചെറിയൊരു വ്യത്യാസം അടിഭാഗം എഞ്ചിൻ കാർഡ് വെച്ചിട്ടുള്ള കാരണം. എഞ്ചിൻ കാർഡ് വെച്ചിട്ടുണ്ട് ഈ വണ്ടിക്ക്. ആരും പറയാറില്ല, ചില ആൾക്കാർ മാത്രം അപൂർവം. പിന്നെ ഇപ്പൊ നോർമലി നമ്മൾ ചെയ്യാറുള്ള ഫോഗ് ലാമ്പ്, ഡബിൾ ഹോൺ, ഹസാർഡ്, പിന്നെ ഈ എഫ്സിയുടെ സൈഡിലുള്ള വെയിറ്റ് ആ ഗ്യാപ്പ് കാണാണ്ടിരിക്കാൻ വേണ്ടിട്ട്. പിന്നെ സീറ്റ് നോർമൽ അതുപോലെ ആക്കിയിട്ടുണ്ട്. ഹൈറ്റ് കൂടി സീറ്റ് ആയിരുന്നു. കറക്റ്റ് ആ ഷേപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ലേറ്റസ്റ്റ് 4 സ്പീഡ് വന്ന ലാസ്റ്റ് ടൈപ്പ് ഈ ടൈപ്പ് കുറച്ചും കാണാൻ. മറ്റേത് കുറച്ചും വലിയ മോഡലായ കാരണം. അപ്പൊ ഈ സ്വിച്ചസ് ഒക്കെ എന്തിന്റെ രണ്ട് സ്വിച്ച് വന്നിട്ടുള്ള ഒന്ന് ഹസാർഡ് വെച്ചിട്ടുണ്ട്, ഫോർ ഇൻഡിക്കേറ്റർ അല്ലേ, ഫോർ ഇൻഡിക്കേറ്റർ. പിന്നെ ഫോഗ് ലാമ്പിന്റെ. പിന്നെ ഹെഡ്ലൈറ്റ് ഇത് മറ്റേ LED ടൈപ്പ് ആക്കി. ഹെഡ്ലൈറ്റ് ചെറിയൊരു 5 സ്പീഡ് ടൈപ്പ് ഹെഡ്ലൈറ്റ് തന്നെ. പക്ഷെ അതില് വേറൊരു വണ്ടിയാണ് നമ്മുടെ ബൈക്കിന്റെ അല്ലാത്ത വണ്ടിയില് ആക്കിയിട്ട് ക്രിസ്റ്റൽ ടൈപ്പ് ആക്കിയത്. എല്ലാവരും ക്രിസ്റ്റൽ മറ്റേ എക്സലിന്റെ വെക്കാറ്. എക്സൽ മാറ്റിയിട്ട് വേറൊരു മോഡൽ അങ്ങനെ ആക്കി എടുത്തതാ. പിന്നെ ഫോർക്ക് ബൂട്ട് നോർമലി വലിയ ആനത്തര കണ്ടമാനം ഓൾട്രേഷൻ ഇല്ല. പക്ഷെ എന്നാ നോക്കണം നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിലുള്ള ഓൾട്രേഷൻ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് വണ്ടിയുടെ ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ. ഈ പെയിന്റ് എല്ലാം പെയിന്റ് ആണ് ആളെ ഏറ്റവും കൂടുതൽ പറഞ്ഞ കാര്യം. പെയിന്റ് ആണ് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. പെയിന്റ് നമ്മളത് ഒരു കോംപ്രമൈസ് ചെയ്തില്ല, അതേ സെയിം തന്നെയാണ്. ശരിക്കും ബ്ലാക്ക് ആയിരിക്കും അത് കഴിഞ്ഞാൽ. പക്ഷെ വെയിലത്തേക്ക് വന്നാൽ മാത്രമേ ആ ബ്ലൂ പുറത്തേക്ക് വരുള്ളൂ. അപ്പൊ അത് കാരണം തന്നെ എന്റെ സ്റ്റിക്കറിൽ തന്നെ ആ ഒരു റെഡ് ഷെയ്ഡിൽ വരുന്നതിന് പകരം ബ്ലൂ ഷെയ്ഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ എഞ്ചിൻ കാർഡിൽ ഞാൻ അതിലും കണ്ട് എല്ലാം ലങ്കിയാണ്. അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ കാരണം? ഇല്ല, അതൊരു ഭംഗി അത്രേ ഉള്ളൂ.
പിന്നെ മറ്റേത് എപ്പോഴും കിട്ടണില്ല നല്ലതല്ലേ. നല്ലത് എല്ലാം ഒരേപോലെ കിട്ടണില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് റെഡിമെയ്ഡ് പോയി മേടിച്ചു കൊണ്ടുവന്ന് നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്നും ആ ഒരു ഇത് നിൽക്കുക. പിന്നെ ഒരു നമ്മുടെ നിറങ്ങണ വണ്ടിക്ക് എല്ലാം പാറ്റേൺ ആയത് വണ്ടിക്കും ആ ഒരു സിസ്റ്റം ചെയ്യുന്നത് നമ്മൾ അങ്ങനെ ഒരു ഇതായി. എല്ലാ വണ്ടിക്കും നമ്മൾ ഇറക്കുമ്പോൾ ആ ഒരു ഇതാ ചെയ്യണപ്പോ സൈലൻസർ പുതിയതാണ്. അതായത് മുന്നേ സൈലൻസർ കംപ്ലൈന്റ് ആണ്. അപ്പൊ അത് നമ്മൾ മേടിച്ചു, പുതിയ മേടിച്ചിട്ട് രണ്ടാമത് എല്ലാ പാർട്സും മേടിച്ച് നിക്കിൾ ചെയ്തു. ആൾക്ക് രണ്ടാമത് നിക്കിൾ ചെയ്യാൻ പറഞ്ഞിരുന്നു. ഒറിജിനൽ പാർട്സ് ഒന്നും കിട്ടാനില്ല. നമ്മള് അതിന്റെ ക്വാളിറ്റി രണ്ടാമത് എല്ലാ പാർട്സും ഓൾമോസ്റ്റ് കമ്പി വരെ നിക്കിൾ ചെയ്തു. അവിടേക്ക് കോസ്റ്റ് സംഭവങ്ങൾ പ്ലേറ്റിങ്ങിന് മാസം ഏകദേശം ഒരു 10 രൂപ ചൂട് വന്നിട്ടുണ്ട്. പിന്നെ ഈ മൺകാടുകള് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് കിട്ടാനുണ്ട്. പക്ഷെ എല്ലാരും ഭയങ്കര റേറ്റ് പറയണം. ഒറിജിനൽ ഇപ്പൊ ഓയി അല്ലെങ്കിലും ആ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പൊ ഈ സാരി കാർഡും കാരിയറൊക്കെ എങ്ങനെ ഏത് കമ്പനിയൊക്കെ അതൊക്കെ വരുന്നത്? അത് ഉമേഷ് ദീക്ഷ കാര്യങ്ങളൊക്കെ കിട്ടാണ്ട്. പിന്നെ ഇതില് ടൂട്ടി വർക്കിംഗ് ആണ്. അതെ, ടൂട്ടി ആള്. അപ്പൊ നമുക്കതിപ്പോ എല്ലാരും മാറ്റണം. അത് നമുക്ക് വിശ്വസിച്ച് ഓടിക്കാൻ പറ്റുമോ? അത് കറക്റ്റാണ്. അത് കറക്റ്റ്. അത് കാരണമാണ് ഈ ട്യൂബ് കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് കസ്റ്റമർക്ക് അത് ഓയിലിന്റെ എവിടെയെങ്കിലും നിലയ്ക്കുണ്ടോന്ന് കാണാൻ വേണ്ടിട്ട് വൈറ്റ് ഇട്ടേക്കണ. നമുക്ക് വണ്ടി നാശം പിസ്റ്റം പിടിച്ചാൽ പിന്നെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ആ കസ്റ്റമർക്ക് ജസ്റ്റ് നോക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിട്ട് സൈഡിൽ നോക്കിയാൽ കാണാം. ആ വർക്കിംഗ് അറിയാൻ പറ്റൂലേ? അറിയാം. അത് അങ്ങോട്ട് പോണത് ഇങ്ങോട്ട് പോണത് അറിയാൻ പറ്റും. പിന്നെ ഹൈറ്റ് ഒട്ടും കൂട്ടിയിട്ടില്ല വണ്ടി. സ്റ്റോക്ക് 2 വീല് വരെ 18 കമ്പനി അളവിൽ തന്നെയാണ് എല്ലാ കാര്യമില്ല. പിന്നെ ഇപ്പൊ ഇത്രയും ഇത് ലൈറ്റുകൾ ഇതൊക്കെ ഹസാർഡ് ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ബാറ്ററി മാറ്റി ഇത് വണ്ടി ഫുള്ള് മറ്റേ നമ്മള് റെഗുലേറ്റർ ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് DC ടൈപ്പ് ആക്കിയേക്കാം. ഡയറക്റ്റ് ആവണ ടൈപ്പേ. നമ്മളിപ്പോ വണ്ടി ആക്കണ്ട, വണ്ടി ഓൺ ആയില്ലെങ്കിലും കറക്റ്റ് എല്ലാം വർക്ക് ചെയ്യണ പോലെ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല. ശരി. ഹസാർഡും ഹോണായാലും നല്ല പവർഫുൾ ഹോണാണ്. ഡബിൾ ഹോണാണ്. അത് കറക്റ്റ് ഹൈയും ലോയും വരുന്നുണ്ട് മോഡലിന്. അത് മേടിച്ച് വെച്ചിട്ട് ഒരെണ്ണം ഹൈയും ഒരെണ്ണം ലോയ വരാം. അങ്ങനെ വെക്കണം. എന്നാലാണ് ആ സൗണ്ടിന് അറിയുള്ളൂ. നല്ല വോളി ഉണ്ടാവും. പക്ഷെ ആരും ഇങ്ങനെ എന്താ പറയുക ഇറിറ്റേഷൻ ചെയ്യുന്ന പോലെ വോയിസ് ആവില്ല. അപ്പൊ അതിന്റെ ഹൈയും ലോയും നോക്കി വെച്ചാൽ കറക്റ്റ് ആണ്. ഇത് ഈ ഹോൺ ഇപ്പൊ എന്ത് റേറ്റ് വരും? ഇങ്ങനത്തെ ഒരു ഹോൺ ഒരെണ്ണത്തിന് 200 രൂപ വരും. അങ്ങനെ ശരി. 2 വരണം. അത് സെറ്റേ വരാത്. പിന്നെ അതിൻ്റെ ഇത് അങ്ങനെയൊക്കെ. പിന്നെ നെറ്റ് ബോൾട്ടുകൾ അത്യാവശ്യം മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തുരുമ്പുണ്ടെന്ന് വേണ്ടി. ശരി. നല്ല തുരുമ്പും ചേസും അത്യാവശ്യം വെൽഡിങ്ങും. ഫുള്ള് ഡെഡ് ആയിട്ടുണ്ടെന്നില്ല, എന്നാലും വെൽഡിങ്ങും തുരുമ്പൊക്കെ ഉണ്ടെന്ന്. അങ്ങനെയൊക്കെ. ഇപ്പം ഇത് ടോട്ടൽ എക്സ്പെൻസ് എത്ര വന്നു ഇപ്പം ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്? 75 രൂപ കഴിഞ്ഞിട്ടുണ്ട്. ലേബർ അടക്കം. അല്ല ഇപ്പൊ നമുക്ക് അത്രയും പൈസ കൊണ്ട് കാര്യമില്ല. കാരണം പാർട്സ് കിട്ടാനില്ല. ഓൾറെഡി ഈ ഒരു ഇതിൽ പണിത് ഇറക്കണ്ടേ. പിന്നെ നമുക്ക് സമയം കുറച്ച് എടുക്കാറുണ്ട്. പെയിന്റിങ്ങിനായാലും പ്ലേറ്റിങ്ങിനായാലും കുറച്ച് ഡിലേ ഉണ്ട്. കാരണം നമുക്കത് ഇതുപോലെ ആവാൻ കുറച്ച് ഒരു കുഞ്ഞ സാധനം കിട്ടാൻ ഒരു 2 ദിവസം വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. ഈ ലോക്ക് സെറ്റ് ആയാലും ഒറിജിനൽ കിട്ടാൻ വേണ്ടിട്ട് നടന്ന് മേടിച്ച് ഹെൽമെറ്റിന്റെ ചാവി വരെ കിട്ടാൻ വേണ്ടിട്ട്. ആ ഹെൽമെറ്റിന്റെ ലോക്ക് അതായത് ഒരു മോഡൽ കിട്ടാമല്ലോ, എപ്പോഴും കിട്ടാല്ലേ. അപ്പൊ അത് കിട്ടണ വരെ ഒരു 2 ദിവസം വെയിറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് വന്നു. അങ്ങനെയൊക്കെയാണത്. അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മാക്സിമം അത് ക്ലിയർ ആവാൻ വേണ്ടിട്ട്. അല്ലാണ്ട് കിട്ടാണ്ട്. പക്ഷെ അതിൽ ഈ ലോക്ക് സെറ്റ് വരുന്നില്ല, ഈ ഹെൽമെറ്റിന്റെ ലോക്ക് സെറ്റ് വരുന്നില്ല. നമ്മള് വല്ലാണ്ട് ഒറിജിനല് കിട്ടാല്ലേ. കേബിളുകളൊക്കെ കിട്ടാണ്ട്. കേബിള് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഒറിജിനൽ കിട്ടാണ്ട്. ചില സാധനങ്ങൾ നിന്നിട്ടില്ല, ചില സാധനങ്ങൾ ഫുള്ളായിട്ട് നിന്നു. അപ്പൊ നമുക്ക് വേറെ കമ്പനി മേടിച്ചിരുന്നു. പക്ഷെ അത് മേടിച്ചിരുമ്പോഴും ആ ഒരു ക്വാളിറ്റിയിലെ സാധനങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ശരി. അപ്പൊ നമ്മളിപ്പോ ഈ വണ്ടി ആളെന്നായ കാരണം കുറച്ച് ദിവസം ഓടിച്ച് നോക്കിയിട്ടേ കൊടുക്കണം. കാരണം അവർക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊന്ന് ഓടിച്ചു കിലോമീറ്റർ ആക്കി എല്ലാം നോക്കിയിട്ടേ കൊടുക്കണേ. മീറ്റർ നമ്മൾ കണക്ട് ചെയ്തിട്ടില്ല, ആൾക്കൊരു ഫ്രഷ്നസ് കിട്ടാൻ വേണ്ടി കണക്ട് ചെയ്യാൻ. അപ്പോൾ അത്യാവശ്യം ഓടിച്ചു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഓക്കെയാണ്. വണ്ടി ഡെലിവറി ചെയ്യാൻ നല്ല ഓപ്ഷനിലാണ് നിൽക്കണേ. അപ്പോൾ എന്നുവെച്ചാൽ നമ്മൾ ഈ അടുത്തുള്ള ആൾക്കാരാകുമ്പോൾ വരാൻ പറഞ്ഞാൽ വരാമല്ലോ. ലോങ് ആകുമ്പോൾ നമ്മൾ 2 ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ മിസ്റ്റേക്കുകൾ കാണിക്കുക, 2 ദിവസം ഓടിയിട്ടും കാണിക്കുക. നമുക്ക് ആ കസ്റ്റമർക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടാണ്ട് നമുക്ക് കിട്ടിയാലാണ് ബെറ്റർ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി നോക്കാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ ആൾ വേറെ കാര്യം കൂടി പറഞ്ഞതിൽ ഇപ്പോൾ നമ്മുടെ വീഡിയോ അത് കണ്ടിട്ട് ഇങ്ങനെ വന്നിരുന്നു എന്ന് പറഞ്ഞ ഒരു കസ്റ്റമർ ഇപ്പോൾ ഈ വണ്ടിയുടെ ആൾ അങ്ങനെ കണ്ടിട്ട്, അപ്പോൾ നമുക്കും അതൊരു സന്തോഷമാണ്. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ കാണുന്നുള്ളത്. കാരണം ആളത്ര നല്ല രീതിക്ക് ചെയ്യണോണ്ടാണ് ഞാനത് അങ്ങോട്ട് ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. കാരണം ഇങ്ങനത്തെ ഒരു കോസ്മെറ്റിക്സ് രീതിയിൽ നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും വീഡിയോസുകൾ കുറേ വരുന്നുണ്ട്. എൻ്റെ റേസ് ബൈക്കൊക്കെ ഇപ്പോൾ ഇവിടെ തന്നെയാണ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇനി വരുന്ന ടൈമിൽ ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഗ്രേഡേഷനും കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.